കേരളത്തിൽ വരും മണിക്കൂറിൽ പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം എന്നീ ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. നാളെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലും ആൻഡമാൻ കടലിലും അതിനോട് ചേർന്നുള്ള തെക്കുകിഴക്ക് ബംഗാൾ ഉൾക്കടലിലും മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 75 കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റിന് സാധ്യത. മാർച്ച് 21 തീയതി ആൻഡമാൻ നിക്കോബാർ ദ്വീപിലും മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും അതിനോട് ചേർന്നുള്ള തെക്കുകിഴക്ക് ബംഗാൾ ഉൾക്കടലിലും മണിക്കൂറിൽ 80 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 90 കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിലെ നിലവിലുള്ള ന്യൂനമർദ്ദം നാളെയോടെ ചുഴലിക്കാറ്റായി മാറുമെന്നും 22 തീയതിയോടെ ബംഗ്ലാദേശ്, മ്യാൻമാർ തീരത്തെ കരയിൽ പ്രവേശിക്കുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. വടക്കൻ അൾജീരിയ ശക്തമായ ഭൂകമ്പം 5.5 തീവ്രത രേഖപ്പെടുത്തി. നിരവധി പേർക്ക് പരിക്കേറ്റതായും സൂപ്പർ മാർക്കറ്റിലെ ഷെൽഫുകൾ മറിഞ്ഞു വീണതായും റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.